ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ടെക്സ് ആൻഡ് കിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് LSS എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓളം ദോഷം ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. മുളച്ച വിത്ത് വളരുന്നതിനനുസരിച്ച് ബീജപത്രം ചുരുങ്ങി വരുന്നതിനെ കാരണമാകുന്ന പ്രസ്താവന ഏത്? ഓപ്ഷൻ എ, കാണ്ഡം വണ്ണം വയ്ക്കുന്നത് മൂലം. ഓപ്ഷൻ ബി, ഇലകൾ വളരുന്നതിനാൽ. ഓപ്ഷൻ സി, സസ്യം സ്വന്തമായി ആഹാരം നിർമ്മിച്ചു തുടങ്ങുന്നതിനാൽ. ഓപ്ഷൻ ഡി, ബീജപത്രത്തിലെ ആഹാരം ചെടി ഉപയോഗിക്കുന്നത് കൊണ്ട്. ആൻസർ ഓപ്ഷൻ ഡി, ബീജപത്രത്തിലെ ആഹാരം ചെടി ഉപയോഗിക്കുന്നത് കൊണ്ട്. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏത്? ആൻസർ ബീജമൂലം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം. വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്ന ഭാഗം എന്തായി മാറുന്നു? ആൻസർ വേരായി മാറുന്നു. ബീജമൂലത്തിന് ശേഷം വിത്തിൽ നിന്നും പുറത്തു വരുന്ന ഭാഗം ഏതാണ്? ആൻസർ ബീജശീർഷം. ബീജശീർഷമാണ് ബീജമൂലത്തിന് ശേഷം വിത്തിൽ നിന്നും പുറത്തു വരുന്ന ഭാഗം. വിത്ത് മുളയ്ക്കുമ്പോൾ പുറത്തു വരുന്ന ബീജശീർഷം എന്തായി തീരുന്നു? ആൻസർ കാണ്ഡമായി തീരുന്നു. വിത്ത് മുളയ്ക്കുമ്പോൾ പുറത്തു വരുന്ന ഭാഗം കാണ്ഡമായിട്ടാണ് മാറുന്നത്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. മാവ്, തായ്വേര് പടലം. പുളി, നാരുവേര് പടലം. തെങ്ങ്, ജാലിക സിരവിന്യാസം. കരിമ്പ്, തായ്വേര് പടലം. ആൻസർ ഓപ്ഷൻ എ, മാവ്, തായ്വേര് പടലം. നെല്ലിന്റെ പ്രത്യേകതയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഏകബീജപത്രമാണ്, ദ്വിബീജപത്രമാണ്, നാരുവേരു പടലമാണ്, സമാന്തര സിരാവിന്യാസമാണ്. ആൻസർ ഓപ്ഷൻ ബി, ദ്വിബീജപത്രമാണ്. താഴെ കൊടുത്തതിൽ ഒറ്റയാൻ ആര്? കവുങ്ങ്, തെങ്ങ്, പന, പ്ലാവ്. ആൻസർ പ്ലാവ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഏതുതരം സസ്യങ്ങളുടെ കാണ്ഡത്തിന്റെ പുറംഭാഗത്തിലാണ് ഉൾഭാഗത്തേക്കാൾ കടുപ്പം കൂടുതൽ? ആൻസർ ഏകബീജ പത്രസസ്യം. ഇലയിൽ സമാന്തര സിരാവിന്യാസം കാണുന്ന ചെടി. ഓപ്ഷൻ എ, തുളസി. ഓപ്ഷൻ ബി, കവുങ്ങ്. ഓപ്ഷൻ സി, അരയാൽ. ഓപ്ഷൻ ഡി, ചെമ്പരത്തി. ആൻസർ ഓപ്ഷൻ ബി, കവുങ്ങ്. അടുത്ത ചോദ്യം. തെങ്ങ്, കവുങ്ങ്, മുള തുടങ്ങിയവയുടെ വേരുകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ നാരുവേര്. തെങ്ങും കവുങ്ങും മുളയും ഇവയുടെയൊക്കെ വേരുകൾ നാരുവേര് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. മാവ്, പ്ലാവ്, പുളി, ആൽ തുടങ്ങിയവയുടെ വേരുകൾ ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ തായ്വേര് പടലം. മാവിൻ്റെയും പ്ലാവിൻ്റെയും പുളിയുടെയും ആലിൻ്റെയും ഒക്കെ വേരുകൾ തായ്വേര് വിഭാഗത്തിലാണ് പെടുന്നത്. ചേരാത്തത് ഏത്? ഓപ്ഷൻ എ, ജാലിക സ്ഥിരവിന്യാസം ചേമ്പില, സമാന്തര സ്ഥിരവിന്യാസം മഞ്ഞളില, കാണ്ഡമായി വളരുന്നു ബീജശീർഷം, നെന്മണി, ദ്വിബീജപത്രം. ആൻസർ ഈസ് ഓപ്ഷൻ ഡി, നെന്മണി, ദ്വിബീജപത്രം. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? ആൻസർ ഇല. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഇല. ഇലയിലെ സിരകൾ വലകൾ പോലെ വിന്യസിച്ചിരിക്കുന്നത് എന്ത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ജാലിക സിരവിന്യാസം. വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? ആൻസർ
ബീജപത്രം. പയർ ചെടിയിൽ കാണുന്ന വേരുപടലം ഏതാണ്? ആൻസർ തായ് വേരുപടലം. പയർ ചെടിയിൽ കാണുന്ന വേരുപടലമാണ് തായ് വേരുപടലം. ഒറ്റയാൻ ആര്? ഓപ്ഷൻ എ ചോളം, ഓപ്ഷൻ ബി ഗോതമ്പ്, ഓപ്ഷൻ സി നിലക്കടല, ഓപ്ഷൻ ഡി തിന. ആൻസർ ഓപ്ഷൻ സി നിലക്കടല. പയർ ചെടിയിൽ എത്ര ബീജപത്രങ്ങളാണ് കാണപ്പെടുന്നത്? ആൻസർ രണ്ട് അഥവാ ദ്വിബീജപത്രം. ഏകബീജ പത്ര സസ്യങ്ങളുടെ ഇലകളുടെ ശിരാവിന്യാസം എങ്ങനെയുള്ളതായിരിക്കും? ആൻസർ സമാന്തര ശിരാവിന്യാസം. തായ്വേര് പടലമുള്ള സസ്യങ്ങളുടെ ബീജപത്രങ്ങളുടെ എണ്ണം എത്രയായിരിക്കും? ഉത്തരം രണ്ട് ദ്വിബീജപത്രം. നാരുവേര് പടലമുള്ള സസ്യങ്ങളുടെ ഇലകൾ ഏത് ശിരാവിന്യാസം ആയിരിക്കും? ആൻസർ സമാന്തര ശിരാവിന്യാസം. ഒരു സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഭാഗം ഏതാണ്? ആൻസർ വേര്. ഒരു സസ്യത്തെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഭാഗമാണ് വേര്. ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ആൻസർ ഹരിതകം. ഹരിതകമാണ് ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്ന വർണ്ണവസ്തു. രാമച്ചത്തിന്റെ വേരുപടലം ഏത് വിഭാഗത്തിൽ പെടുന്നു? ആൻസർ നാരുവേരുപടലം. രാമച്ചത്തിന്റെ വേരുപടലം നാരുവേര് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. സസ്യങ്ങൾക്ക് വളരാൻ ആവശ്യമായ ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്ന സസ്യത്തിന്റെ ഭാഗം ഏതാണ്? ആൻസർ വേര്. സസ്യങ്ങൾക്ക് വളരാൻ ആവശ്യമായ ജലവും ലവണവും വലിച്ചെടുക്കുന്നത് വേരാണ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് ഏത് ഭാഗത്ത് വെച്ചാണ്? ആൻസർ ഇലയിൽ വെച്ച്. ഇലയിൽ വെച്ചാണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത്. ചെടിയുടെ കാണ്ഡമായി തീരുന്നത് ഏത് ഭാഗമാണ്? ആൻസർ ബീജശീർഷം. ചെടിയുടെ കാണ്ഡമായി തീരുന്നത് ബീജശീർഷമാണ്. ചെടിയുടെ വേരായി മാറുന്ന ഭാഗം ഏതാണ്? ആൻസർ ബീജമൂലം. ബീജമൂലമാണ് ചെടിയുടെ വേരായി മാറുന്ന ഭാഗം. ബീജശീർഷത്തിൽ കട്ടിയുള്ള ഇലകൾ പോലെ കാണപ്പെടുന്ന ഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? ആൻസർ ബീജപത്രം. ബീജശീർഷകത്തിൽ കട്ടിയുള്ള ഇലകൾ പോലെ കാണപ്പെടുന്ന ഭാഗത്തിന് പറയുന്ന പേരാണ് ബീജപത്രം. വേരിന്റെ ഏത് ദിശയിലാണ് കാണ്ഡം വളരുന്നത്? ആൻസർ എതിർദിശയിൽ. വേരിന്റെ എതിർദിശയിലേക്കാണ് കാണ്ഡം വളരുന്നത്. ആഴത്തിൽ വളരുന്ന വേരുപടലം ഏതാണ്? ആൻസർ തായ്വേരുപടലം. ആഴത്തിൽ വളരുന്ന വേരുപടലമാണ് തായ്വേരുപടലം. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം ഏതാണ്? ആൻസർ മുള. മുളയാണ് പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം. സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകം ഏതാണ്? ആൻസർ ഓക്സിജൻ. സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ദ്വിബീജ പത്ര സസ്യങ്ങളുടെ ഇലകളിൽ ഏത് തരം ശിരാവിന്യാസം ആയിരിക്കും? ആൻസർ ജാലിക ശിരാവിന്യാസം. ദ്വിബീജ പത്ര സസ്യങ്ങളുടെ ഇലകളിൽ ജാലിക ശിരാവിന്യാസമാണ് ഉണ്ടാവുക. കാണ്ഡത്തിന്റെ ചുവട്ടിൽ വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലം ഏത്? ആൻസർ നാരുവേരുപടലം. കാണ്ഡത്തിന്റെ ചുവട്ടിൽ വളരുന്ന ഒരേപോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലമാണ് നാരുപടലം. ലോക കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സ്വീഡിഷ് വിദ്യാർത്ഥിനി ആരാണ്? ആൻസർ ഗ്രേറ്റ തൻബർഗ്. ലോക കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സ്വീഡിഷ് വിദ്യാർത്ഥിനിയാണ് ഗ്രേറ്റ തൻബർഗ്. ആഗോള താപനത്തിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിച്ച
സ്വീഡിഷ് വിദ്യാർത്ഥിനി ആര്? ആൻസർ ഗ്രേറ്റ അതൻബർഗ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനെ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓളം ദോഷം ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാ കൂട്ടുകാർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.